Good evening to all dignitaries, esteemed guests, teachers and peers. With great joy and immense exultation, I feel privileged to extend my warm welcome to all presented here for the inauguration of Energy Conservation Cell of St. Peter's College. I, Edel Wilson, along with my co-host, Janvi Jose, welcome you all on behalf of our college to this meeting. Conserve energy to preserve future. Save energy, save earth. Save today, survive tomorrow. Use energy right, make future bright. The energy conservation cell of our college focuses on the need of using present energy sources more judiciously. The aim of the club is to find techniques and create solutions that allow better use of energy in non-intrusive way. Let's begin this session by evoking the blessings of God Almighty. I invite Gada M. of 2nd DC Chemistry for the prayer song. Lokam muluvan sukham pagaranai sneha deepame meri turakkum. Lokam muluvan sukham pagaranai sneha deepame meri turakkum. Kadana nivarana kani nindurave kaattin naduvil vali therikkum. Lokam muluvan sukham pagaranai sneha deepame meri turakkum. Sneha deepame meri turakkum. Thank you, Gada. It is never about the role, it is always about the goal. Let me invite Dr. Sindhu Isaac, Miss, Coordinator of Energy Conservation Cell, to welcome the dignitaries. Am I audible? John, sir? Hello, Sindhu ma'am. Hello, Sindhu teacher. Okay, miss. Warm good afternoon to one and all. Honorable Vice Chancellor of MG University, Professor Sabu Thomas sir, our principal Dr. Shaju Vagi sir, IQAC coordinator Jean sir, Energy Conservation Cell coordinator John sir, all the dear teachers and my dear students. Today we are all present here to attend the inaugural function of Energy Conservation Cell. This cell is working under the guidelines of Swachhata Action Plan of our college. As the name indicates, this club is formed to create an awareness among students regarding the importance of conserving energy for our future and the methods adopted for conserving energy and our alternate sources of energy available. Last year, this cell has done some activities, and based on these activities, this year on World Environment Day, this club has conducted a competition to find out the best energy saver among the students. And the aim of this competition was to make the students aware of doing energy audit at their houses and also to reduce the electricity consumption at their home. And based on our findings, we have found out the winner of the
best energy saver, and the winner will be declared by our honorable vice chancellor during this function. Now let me move on to my duty. It is really a great privilege and a great honor for us to have our honorable vice chancellor Professor Sabu Thomas sir for our inauguration. He is an eminent scientist, a great academician, and a very good teacher. He has over 1,000 publications, more than 100 PhD students, and 15 patents. He has several awards and honors to his credit. He has received National Research Award DST Nano Mission in 2020, and he has been listed as the world top scientist by Stanford University, and was also been selected for Kaideli Global Lifetime Achievement Award. He is also a member of European Academy of Sciences, and has many awards and honors in his credit. We are really blessed to have such an eminent scientist and a great resource person as the chief guest of today's function. On behalf of St. Peter's College, Kolancheri, and on behalf of Energy Conservation Cell, I extend a warm welcome to you, sir. Thank you, Dr. Sindhu. Now, I would like to welcome our principal, Dr. Shaju Waghi, sir, who has always shown keen interest on the activities of Energy Conservation Cell. He always support us and guide us in all our endeavors. He give us directions and advice for the smooth conduct of our club. On behalf of Energy Conservation Cell, I extend a warm welcome to you, sir. Thank you. Now I welcome our IQAC coordinator and head of the Department of Chemistry, Jean sir, who has started the ENCON club in our college, and he has worked a lot as a part of ENCON club. I welcome you, sir, to this function. Now I welcome our Energy Conservation Cell coordinator, John sir, who is the backbone of this club, who has taken all pains for the conduct of this program to this function. I welcome you, sir, to this function. Thank you. Now I welcome all the dear teachers who are present here for attending this function, and all my dear students who are presented here for the smooth conduct of this program. And once again, I welcome one and all to this function. Thank you. Thank you, Miss, for your warm welcome. Leadership is not a position or a title. It is action and example. I take this opportunity to welcome the man behind our successful institution, Dr. Shaju Waghi sir, to deliver the presidential address. Good evening to you all. Very honorable Vice Chancellor of Mahatma Gandhi University, Professor Dr. Sabu Thomas sir, St. Peter's College Energy Conservation Cell coordinators, Swachhata Action Plan coordinators, IQAC coordinators, respected members of the teaching faculty, and dear students. This is a graceful moment for St. Peter's College family because of the presence of our honorable Vice Chancellor. I would like to extend my sincere gratitude to our beloved Vice Chancellor for joining with us, even his busy schedule. This is the second time sir has participated in a virtual meeting with us. Last year, sir has inaugurated our new generation course, MSc Computer Science Data Analytics. For his blessing, the program is going wonderful and well. This year, sir has joined with us to inaugurate the activities of Energy Conservation Cell of our college. The management, the teaching faculties, students of our college is very much thankful to you too, sir. This wonderful moment, I also like to wish all the best for the program and also congratulate the team members of Energy Conservation Cell, eagerly waiting for this scholastic speech of our beloved Vice Chancellor. I am sure it will be a wonderful experience for students and teachers to hear the words of one of the well-known scientists of the world. All the best. Thank you. Thank you, sir. Thank you, sir, for your words of wisdom. Here comes the much-awaited moment of the day, the inauguration of our Energy Conservation Cell. For that, today we have our Honorable Vice Chancellor of Mahatma Gandhi University, Professor Dr. Sabu Thomas, sir. He completed his graduation in chemistry from Kuriakos Elias College, Mananam, Kottayam in 1980. He is also a B.Tech graduate in Polymer Science and Rubber Technology from CUSAT in 1983.
He received his doctorates from IIT Kharagpur, University of Southern Brittany in Lorient, France, and University of Lorraine, France. His areas of academic research include polymer nanocomposites and cellulose nanocomposites. He was ranked 114th in world's top scientists by a Stanford University study. The same list ranked him second in top Indian polymer scientists. I consider it as my privilege to invite him on behalf of Energy Conservation Cell for the inaugural ceremony, followed by the inaugural talk. Sir, please. ഇത്രയും ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ ഓഫ് ദ കോളേജ് ഡോക്ടർ ഷാജു വർഗീസ്, ഐക്യുഎസിയുടെ തലവൻ ഡോക്ടർ ജീൻ വർഗീസ്, എനർജി കൺസർവേഷൻ സെല്ലിൻ്റെ ഹെഡ് ഡോക്ടർ ജോൺ, ഡോക്ടർ സിന്ധു, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെ, അധ്യാപക സുഹൃത്തുക്കളെ, അനധ്യാപകരെ, എനിക്ക് വളരെ സന്തോഷമുണ്ട്. സെൻറ്റ് പീറ്റേഴ്സ് കോളേജ് ഒരു എനർജി കൺസർവേഷൻ സെല്ല് ഫോം ചെയ്തിരിക്കുക. അതുപോലെ തന്നെ യു ആർ ഓൾസോ ഡൂയിങ് എനർജി ഓഡിറ്റിംഗ്. ഞാൻ ഐക്യുഎസ് ഡയറക്ടർ ആയിരുന്നപ്പോൾ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവിടുത്തെ ഐക്യുഎസ് ഡയറക്ടറായിരുന്നു. ലൈക്ക് ജീൻ വർഗീസ്, ഐ വാസ് ഡയറക്ടർ ഫോർ 4 years. സോ വി ഹാവ് ഡൺ എ മാസീവ് എനർജി ഓഡിറ്റിംഗ്. അതിൻ്റെ ആശയം എന്ന് പറയുന്നത്, ഹൗ ക്യാൻ വി കൺസർവ് എനർജി, റെഡ്യൂസ് ദി എനർജി ഇൻപുട്ട് ഇൻ ടു ദി സിസ്റ്റം without affecting the output. എങ്ങനെ നമുക്ക് എഫിഷ്യൻസി കൂട്ടാം, അതായിരുന്നു എൻ്റെ ഒരു സ്റ്റഡി. വി ഹാവ് ഓർഗനൈസ്ഡ് എൻ എക്സ്റ്റേണൽ ഏജൻസി ടു ഡു ദ എനർജി ഓഡിറ്റിംഗ് ഓഫ് ദി യൂണിവേഴ്സിറ്റി. വി മേഡ് സെവറൽ റെക്കമെൻഡേഷൻസ്. ആ റെക്കമെൻഡേഷൻസ് ഒക്കെ നമ്മൾ നടപ്പാക്കി. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്, സെൻറ്റ് പീറ്റേഴ്സ് കോളേജിലെ സ്റ്റുഡൻസ് അധ്യാപകരും കൂടി ഒരു എനർജി ഓഡിറ്റിംഗ് നടത്തുന്നു. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യം 2040 നമ്മളായിരിക്കും ലോകത്തിലെ മോസ്റ്റ് പോപ്പുലസ് കൺട്രി. നൗ വി ആർ നമ്പർ 2 ആഫ്റ്റർ ചൈന. യു എൻ പറയുന്നത് നമ്മുടെ എനർജി ഡിമാൻഡ്സ് ഇൻ 2040 വിൽ ബി ഇൻക്രീസ് ബൈ 11%. 11% എന്നൊക്കെ പറഞ്ഞ ഒരു വലിയൊരു ഇൻക്രീസ് ഡിമാൻഡാണ്, ഹ്യൂജ് ഡിമാൻഡ്സ്. ആൻഡ് വി ആർ ഗോയിങ് ടു ബിക്കം ദ മോസ്റ്റ് പോപ്പുലസ് കൺട്രി. Now our population is 1.35 billion people. And we are the third largest energy consumer in the world. Interestingly, we are the third largest renewable energy producer also in the world now. India arangathinga valandondirikkya. So we need to produce. Nammada udesham nu parayunnathu, ഇന്ത്യ മഹാരാജ്യം, വി ഷുഡ് പ്രൊഡ്യൂസ് റിലയബിൾ, അഫോർഡബിൾ, സസ്റ്റൈനബിൾ, ക്ലീൻ എനർജി. അതായിരിക്കണം നമ്മുടെ മുദ്രാവാക്യം. ദാറ്റ് ഷുഡ് ബി അവർ സ്ലോഗൻ. അത് അധ്യാപകരും കുട്ടികളും ആ ഒരു മുദ്രാവാക്യം പിള്ളേരെ പഠിപ്പിക്കണം. ഹൗ ടു പ്രൊഡ്യൂസ് റിലയബിൾ, അഫോർഡബിൾ, സസ്റ്റൈനബിൾ, ക്ലീൻ എനർജി. എനർജി ഒരിക്കലും വേസ്റ്റ് ആക്കരുത്. എവിടെയെല്ലാം എനർജിയുടെ ഓഡിറ്റിംഗ് നടത്താമോ അവിടെ എല്ലാ എനർജി ഓഡിറ്റിംഗ് നടത്തണം. എനിക്ക് വളരെ സന്തോഷമുണ്ട്, ഐക്യുഎസ് ലീഡർഷിപ്പിൽ ഡോക്ടർ ജോണിൻ്റെ നേതൃത്വത്തിൽ ഒരു എനർജി സെല്ല് നിങ്ങൾ രൂപീകരിച്ചു. ആ എനർജി സെല്ല് ശരിക്കും ഓഡിറ്റിംഗ് നടത്തണം. എങ്ങനെയാണ് നിങ്ങളുടെ എനർജി യൂസേജ് പോകുന്നത്, അത് വളരെ സ്ട്രിക്റ്റായി ഇവാലുവേറ്റ് ചെയ്യണം. ഇവാലുവേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഫൈൻഡിങ്സ് പ്രിൻസിപ്പളിൻ്റെ നേതൃത്വത്തിൽ ഇംപ്ലിമെൻ്റ് ചെയ്യണം ക്യാമ്പസിൽ. ഞാൻ പറഞ്ഞല്ലോ, ഇൻപുട്ട് എനർജി കുറച്ചുകൊണ്ട് ഔട്ട്പുട്ട് ആക്ടിവിറ്റീസിന് ഒരിക്കലും കുറയ്ക്കരുത്. ദാറ്റ് ഈസ് വാട്ട് ഇസ് എഫിഷ്യൻസ്. ഏറ്റവും നല്ല എഫിഷ്യൻ്റ് ആയിട്ട് സിസ്റ്റം പോകണം. അതുപോലെ തന്നെ
പ്രിൻസിപ്പളും അധ്യാപകരും അനധ്യാപകരും കുട്ടികൾ ഒരു ചലഞ്ച് ആയിട്ട് എടുക്കണം. പ്രോബബ്ലി സെന്റ് പീറ്റേഴ്സ് കോളേജ് കുഡ് ബി ദ ഫസ്റ്റ് കോളേജ് പവേർഡ് ബൈ സോളാർ. അങ്ങനെ ഒരു ചലഞ്ച് നിങ്ങൾ എല്ലാവരും എടുക്കണം. അതുപോലെ തന്നെ യു ഷുഡ് ഓൾസോ പ്രിസേർവ് ഓൾ ദ വാട്ടർ കൺസർവേഷൻ സിസ്റ്റം, എനർജി കൺസർവേഷൻ സിസ്റ്റം ഒക്കെ നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണം കോളേജിൽ. അങ്ങനെ കുട്ടികളെയൊക്കെ നല്ല പ്രകൃതി സ്നേഹികളായിട്ട് ട്രാൻസ്ഫോം ചെയ്യണം. വി നീഡ് ടു പ്രിസേർവ് ദിസ് ഗ്ലോബ്, വി നീഡ് ടു പ്രിസേർവ് ദിസ് എക്കോ സിസ്റ്റം. നമുക്കറിയാം നമ്മുടെ 80% എനർജി എന്ന് പറയുന്നത് പ്രൊഡ്യൂസ് ഫ്രം കോൾ, പ്രൊഡ്യൂസ് ഫ്രം ബയോമാസ്, പ്രൊഡ്യൂസ് ഫ്രം ഓയിൽ. That has to be changed. ഞാൻ പറയുന്നത് വീടുകളിലും ഇൻസ്റ്റിറ്റ്യൂഷനും ഒക്കെ ഷുഡ് ബി പവേർഡ് ബൈ സോളാർ. എം ജി യു നാവ് ഐ ബിഫോർ ഐ സ്റ്റെപ് ഡൗൺ ആസ് എ വൈസ് ചാൻസലർ, ഐ വാണ്ട് എം ജി യു ടു ബി കംപ്ലീറ്റ്ലി പവേർഡ് ബൈ സോളാർ സിസ്റ്റം. ഞങ്ങളുടെ ഒരു 60% ഇപ്പം സോളാർ റൺ ചെയ്യുന്നത്, ബാക്കിയുള്ള റൂഫ് ടോപ്പ് മുഴുവൻ സോളാർ ആക്കാൻ പോയി. ഞാൻ എങ്ങനെയെല്ലാം എനർജി കൺസേർവ് ചെയ്യും, ആ പോസിബിലിറ്റീസ് എല്ലാം എക്സ്പ്ലോർ ചെയ്യുകയാണ്. ഞങ്ങളുടെ കുട്ടികളെയൊക്കെ വൈറ്റ് വിടും, എവിടെയൊക്കെ ലൈറ്റ് ഓൺ ചെയ്ത് കിടക്കുന്നത്, എവിടെയൊക്കെയാണ് പൈപ്പ് ഓൺ ചെയ്ത് പോകുന്നത്, എവിടെയൊക്കെയാണ് എയർ കണ്ടീഷണർ അനാവശ്യമായിട്ട് ഇപ്പം പ്രവർത്തിക്കുന്നത്, ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയൊക്കെ നമുക്ക് എൽ ഇ ഡി ഉപയോഗിക്കാം, ഇതെല്ലാം നമ്മൾ ചെയ്യണം. അങ്ങനെ കുട്ടികളെ എനർജിയുടെ നല്ല പാഠങ്ങൾ പഠിപ്പിക്കണം. അത് തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിൻ്റെ ആവശ്യമാണ്. നമ്മുടെ അധ്യാപകരുടെ ഒരു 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 പ്രധാന ധർമ്മം എന്ന് പറയുന്നത് ട്രാൻസ്ഫോം ദിസ് യങ് പീപ്പിൾ ഇൻ്റു സ്കിൽ ഗ്ലോബൽ ഡിഗ്നിഫൈഡ് സിറ്റിസൺസ് ആക്കി നമ്മൾ ട്രാൻസ്ഫോം ചെയ്യണം. അങ്ങനെയുള്ള എല്ലാ ട്രെയിനിങ്ങും കൊടുക്കണം. കോളേജിൻ്റെ പടി ഇറങ്ങുമ്പം അവരൊക്കെ നല്ല വെൽ ട്രെയിൻ ഡിഗ്നിഫൈഡ് സ്കിൽഡ് സിറ്റിസൺ ആയി ട്രാൻസ്ഫോം ചെയ്യണം. ഇത് ഈ എനർജി സെല്ലൊക്കെ അതിൻ്റെ ഒരു പടിയാണ്. അപ്പം നിങ്ങൾ എല്ലാ അനുവാദത്തോടു കൂടി ഈ എനർജി കൺസർവേഷൻ സെല്ലിൽ ഓപ്പൺ ചെയ്ത് പ്രഖ്യാപിക്കുകയാണ്. അതിനുള്ള എല്ലാ ബെസിഫിറ്റ്സും നേരുകയാണ്. And Mahatma Gandhi University will be there to collaborate with you in all endeavors. And I am very pleased to declare the name of Ms. Manjita T. Raju as the award winner for the energy conservation cell. She is a student of 36 chemistry. Dharalam iniyulla dharalam awardukal kodukatte ennu aashamsikkiyana. Njan parayunna principle onnalla, dharalam awardukalokke introduce cheyyanam. Best performing teacher. ഏത് ടീച്ചറാണ് ഏറ്റവും നല്ല പെർഫോം ചെയ്യുന്നത്? ഹൂ ഇസ് ദ ബെസ്റ്റ് ടീച്ചർ ഗിവൻ അവാർഡ്, ബെസ്റ്റ് റിസർച്ചർ അവാർഡ്, ഇങ്ങനെയുള്ള അവാർഡുകളൊക്കെ കൊടുക്കണം. ഞാൻ കൂടെ കൂടെ ബെയ്ജിങ്ങിൽ പോകുന്ന ആളാണ്. ബെയ്ജിങ് യൂണിവേഴ്സിറ്റി ലോകത്തിലെ 50 യൂണിവേഴ്സിറ്റികൾ പെടുന്ന ഒരു റാങ്കിംഗ് ഉള്ള യൂണിവേഴ്സിറ്റിയാണ്. കെമിസ്ട്രി തന്നെ 100 അധ്യാപകർ അവിടെ ഉള്ളത്. സെവറൽ അവാർഡ്സ്. അപ്പൊ ഈ രംഗത്തൊക്കെ ധാരാളം അവാർഡുകളൊക്കെ കൊടുക്കണം. അങ്ങനെ അധ്യാപകരെയും കുട്ടികളെയും വേറെ യു കൻ എൻകറേജ്, പ്ലീസ് ഡു ദാറ്റ്. That will lead you to excellence. അതുപോലെ തന്നെ കോളേജ് എല്ലാ രംഗത്തും അപ്ലൈ ചെയ്യണം. യു ഷുഡ് കമ്പീറ്റ് ഇൻ നാക്ക്. ഞാൻ പറഞ്ഞ നാക്കിലൊക്കെ A++ നിങ്ങൾ മേടിക്കണം. NIRF-ലൊക്കെ നിങ്ങൾ വിതിൻ 50 വരണം. അങ്ങനെ വളരെ കമ്മിറ്റ്മെൻറ്റോടുകൂടി മുന്നോട്ട് പോകണം. ഐ വിഷ് ഓൾ ദ ബെസ്റ്റ് ആൻഡ് ഓൾ സക്സസ്. താങ്ക് യു സോ മച്ച് ഫോർ ഇൻവിറ്റേഷൻ. താങ്ക് യു. Thank you very much, sir. Special thanks. Okay. Thank you, sir. Thank you, sir, for such a thought-provoking speech. Now students can ask questions and it's time for your interaction. വളരെ ഫാസ്റ്റ് ആയിട്ട് വേണം. ഞാനൊരു മീറ്റിംഗിൽ ഇരിക്കുകയാണ്, അവിടെ നിന്ന് ഇറങ്ങി വന്നത്. ഐ എം റണ്ണിംഗ് ഇന്റർനാഷണൽ കോൺഫറൻസ്, സോ ഐ ജസ്റ്റ് കെയിം ഓവർ ദി ഇന്റർനാഷണൽ കോൺഫറൻസ്. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം ഇനി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എന്നോട് ഇമെയിലിൽ വിടാം. I am running a 3-day international conference now. I just came out of the conference to speak to you. Chukkiyadu nikku question chodikkam. Hello sir. Yes. Ende peru Best Basil, njan 3DC chemistry padikkanu. Yes. Sir, enikke choikkanulla hybrid solar panels ne kuricha. Adayithu nammada ippo ee kaalathu koodalum electric carum electric bike galokke irangunnundengilum aalkar ippolum medikkan adoru madiya. Karanam enna vacha അത് നമുക്ക് ലോക്കൽ യൂസിനെ പറ്റുന്നുള്ളൂ. ഒരു മാക്സിമം 90 km/h പെർ അവർ ആകുമ്പോഴേക്കും റീചാർജബിൾ ആവണ ഒരു അവസ്ഥ വരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ന്യൂ ടെക്നോളജിയിൽ അത് ഇപ്പോൾ ഇലക്ട്രിക് ബൈക്ക് ഇറക്കുന്നുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം വരുന്നില്ല. പിന്നെ നമ്മൾ ചാർജ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരികയാണ്. അപ്പൊ ഇതിനായിട്ട് എനിക്കൊരു ഇലക്ട്രിക് ബൈക്ക് ഉണ്ടാക്കണമെന്നുണ്ട്. അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ഞാൻ ഒരു ഹൈബ്രിഡ് സോളാർ പാനൽ സെറ്റ് ചെയ്യുവാണെങ്കിൽ
എനിക്കത് വെയിലത്താണെങ്കിൽ ചാർജ് കയറിക്കോളും, മഴയുള്ളപ്പോഴും ചാർജ് കയറാവുന്ന ഒരു രീതിയിൽ ആക്കിയാൽ നല്ലതായിരിക്കും. കമ്പനികൾ ഇറക്കി തുടങ്ങി. നിങ്ങൾ ഗ്യാസ് സ്റ്റേഷൻ കാണുന്നത് പോലെ ഇന്ത്യ മുഴുവൻ അത് അത് പെർഫോം ചെയ്യുമ്പോൾ ഇന്ത്യ മുഴുവൻ സോളാർ പവർ സ്റ്റേഷൻസ് വരും. അപ്പൊ ഡെഫിനറ്റ്ലി ദിസ് വിൽ ബി എ ടെക്നോളജി കമ്മിങ് അപ്പ്. ഐ എം ഷുവർ വിദിൻ എ കപ്പിൾ ഓഫ് ഇയേഴ്സ് ദർ വിൽ ബി റിമാർക്കബിൾ റെവല്യൂഷൻ ഇൻ അവർ ട്രാൻസ്പോർട്ടേഷൻ സെക്ടർ. കാറുകളൊക്കെ ഇനി തീർച്ചയായിട്ടും സോളാർ പവർ തന്നെ ഉപയോഗിച്ച് ഓടേണ്ടി വരും. സോളാർ സ്റ്റേഷൻസ് വരും. സപ്പോസ് ഇഫ് യു ആർ ഡ്രൈവിംഗ് ടു ട്രിവാൻഡ്രം, ഇപ്പൊ നമുക്ക് ഫ്യൂവൽ നമുക്ക് എവിടെ വേണമെങ്കിലും നിറയ്ക്കാം. ധാരാളം സോളാർ സ്റ്റേഷൻസ് വരും. അവിടെയൊക്കെ നിങ്ങളുടെ ബാറ്ററീസ് ചാർജ് ചെയ്യാൻ പറ്റും. ഫാസ്റ്റ് ആയിട്ട് ചാർജ് ചെയ്യാനുള്ള ടെക്നോളജി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദർ ഗോയിങ് ടു ബി ലോട്ട്സ് ഓഫ് റെവല്യൂഷൻസ്. ബാറ്ററീസ് ഒക്കെ സ്മോളായി വരാൻ പോവാ. ഇനി ചാർജിങ് ബിക്കം എക്സ്ട്രീംലി ഫാസ്റ്റർ. ചാർജ് കൂടുതലായിട്ട് റീറ്റെയിൻ ചെയ്യും. ആ ടെക്നോളജി എല്ലാം വരും ഇനി. സോ വി നീഡ് ടു പ്രിസേർവ് അവർ എക്കോ സിസ്റ്റം. കാരണം ഈ ഓട്ടോമോട്ടീവ് എന്നൊക്കെ പോകുന്ന പുകയും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇക്കോ സിസ്റ്റം ഈസ് ഗെറ്റിംഗ് പൊല്യൂട്ടഡ്. അവർ എയർ ഈസ് ഗെറ്റിംഗ് പൊല്യൂട്ടഡ്. യു നോ അവർ കൺട്രി ഈസ് വൺ ഓഫ് ദി മോസ്റ്റ് പൊല്യൂട്ടഡ് കൺട്രി ഇൻ ദ വേൾഡ്. ഡൽഹിയും അതുപോലെ ലക്നൌ ഒക്കെയാണ് വേൾഡിലെ ഏറ്റവും പൊല്യൂട്ടഡ് സിറ്റീസ്. അതിനൊക്കെ വലിയ മാറ്റങ്ങൾ വരണം. യുവർ എൻഡീവർ ഈസ് ഗുഡ്. ഐ സജസ്റ്റ് യു ഇനീഷ്യേറ്റ് എ സ്റ്റാർട്ടപ്പ്. ആൻഡ് യൂണിവേഴ്സിറ്റി ഹാസ് എ സ്റ്റാർട്ടപ്പ് സിസ്റ്റം. പ്ലീസ് കോൺടാക്ട് മൈ ഫാക്കൽറ്റി മെമ്പർ ഹൂ ആക്ച്വലി സപ്പോർട്ട് സ്റ്റുഡൻസ് ഫോർ സ്റ്റാർട്ടപ്സ്. ദാറ്റ് ഈസ് മൈ ആൻസർ ടു യു. I wish you all the best and good success. Thank you, sir. Sir, ഒരു ഡൗട്ട് ഉണ്ടേ. സാർ, നമ്മുടെ ഇവിടെ ഈ സോളാർ പാനൽസിന്റെ ഇപ്പൊ ഇത് വരാത്തതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഗവൺമെന്റിന്റെ പെട്രോളിന്റെ നഷ്ടം വരുന്നത് കൊണ്ടുള്ള റീസൺ കൊണ്ടാണോ? കാരണം ടെക്നോളജി വരുമ്പോൾ ടെക്നോളജി ഹാസ് ടു ബി അഡാപ്റ്റഡ്. അപ്പൊ ടെക്നോളജി ഇപ്പം പല ഹൗസസും ദേ മേഡ് ഇൻ സോളാർ പവർഡ്. നമ്മളിപ്പം ഒരു ഹൗസ് ഉണ്ടാക്കുകയാണെങ്കിൽ വാട്ടർ കൺസർവേഷൻ വന്നു. ഇവഞ്ചുവലി ഇനി ഹൗസിനൊക്കെ പെർമിഷൻ കൊടുക്കുമ്പോൾ സോളാർ വേണമെന്ന് ഗവൺമെന്റ് നിഷ്കർഷിക്കണം. ഞാൻ പറയുന്ന എല്ലാ ഹൗസിലും സോളാർ പവർ സ്റ്റേഷൻസ് വേണം, സോളാർ പാനൽസ് വേണം. അങ്ങനെയൊക്കെ ഒരു വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഹൗസസ് സോളാറിലേക്ക് പോകും. യുനോ വി ഇന്ത്യ പ്രൊഡ്യൂസസ് ലോട്ട്സ് ഓഫ് വി ഹാവ് ലോട്ട്സ് ഓഫ് സോളാർ റേഡിയേഷൻ. അതിനെല്ലാം നമ്മൾ ടാപ്പ് ചെയ്യണം. ഐ എം ഷുവർ യുനോ ഐ മീൻ സോളാർ വിൽ ബിക്കം മോർ എഫിഷ്യൻ. നൗ അവർ മാക്സിമം എഫിഷ്യൻസി സംതിങ് ലൈക് 20-21%. Now we are also working into that direction. My end of dream nu parayunnathu nalla ippo ulla solar nokka parayunna silicon based aanu, pakshe adakku maari nano scale material varu ingane ingane madaki focus edaan solar stations ok varu. You can put like this ingane ulla solar panels ok varu, you know, in future. Ippozhe nammude solar panels ok velli rigid stations ok aanu, pakshe idakku maarum. We will have more flexible solar cells coming up. So the technology will develop eventually. It might take some time. Thank you for your good question. Thank you, sir. Sir, one question. Yeah. What? Energy conservation coordinator ആണ് ഞാൻ. സാർ, കോളേജിൽ നമുക്ക് എന്തൊക്കെ രീതികൾ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി, ഈ ഇതിന്റെ കൺസർവ് ചെയ്യുന്നതിന് വേണ്ടി എന്തൊക്കെ പദ്ധതികൾ ആവിഷ്കരിക്കാനായിട്ട് പറ്റും നമ്മുടെ പല ബുദ്ധിമുട്ടുകളിൽ നിന്നുകൊണ്ട് തന്നെ? Just a minute. I will come back to you within 5 minutes. Okay, sir.
ഇവിടെ ആൻസർ ഒന്ന് കൊടുത്തോട്ടെ. ഞാൻ പറയാം, നിങ്ങൾക്ക് ധാരാളം പോസിബിലിറ്റീസ് നിങ്ങൾക്കുണ്ട്. അതായത് എനർജി എങ്ങനെയെല്ലാം കൺസേർവ് ചെയ്യാന്നൊരു സ്റ്റഡി ഗ്രൂപ്പ് തന്നെ വേണം. ഞാൻ പറഞ്ഞല്ലോ ഇൻപുട്ട് എനർജി കുറച്ചുകൊണ്ട് എഫിഷ്യൻസി എങ്ങനെ സിസ്റ്റത്തിൻ്റെ കൂട്ടാൻ പറ്റും. എൽ ഇ ഡിസ് മുഴുവൻ ആക്കണം. അതുപോലെ തന്നെ എവിടെയെല്ലാം അനാവശ്യമായിട്ട് ലൈറ്റ് കിടക്കുന്നുണ്ട് അതെല്ലാം നിങ്ങൾ ഫൈൻഡ് ഔട്ട് ചെയ്യണം. എയർ കണ്ടീഷണേഴ്സിൻ്റെ ഫംഗ്ഷൻ നോക്കണം. അങ്ങനെ ഒരു കോംപ്രിഹെൻസീവ് ഓഡിറ്റിംഗ് നടത്തണം വിത്ത് യുവർ ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെന്റ്. യു ക്യാൻ ബ്രിങ് എൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ. അങ്ങനെ ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള നല്ലൊരു ഓഡിറ്റിംഗ് നടത്തണം കോളേജിൽ. അങ്ങനെ എഫിഷ്യൻസി ഓഫ് യൂസേജ് ഓഫ് ഇലക്ട്രിസിറ്റി ഷുഡ് ബി ഇൻട്രൊഡ്യൂസ് ഓൺ ദ ക്യാമ്പസ്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ എത്ര യൂണിറ്റ് ഇലക്ട്രിസിറ്റി യൂസ് ചെയ്യുന്നുണ്ട്, എനർജി ഓഡിറ്റ് കഴിഞ്ഞ് ഓഡിറ്റ് റിപ്പോർട്ട് അനുസരിച്ച് ഇംപ്ലിമെൻ്റ് ചെയ്യുക ഓഡിറ്റ് റിപ്പോർട്ട്. അത് കഴിഞ്ഞിട്ട് എനർജി യൂസേജ് എങ്ങനെയുണ്ടെന്ന് നോക്കുക വിതൗട്ട് അഫക്റ്റിംഗ് ദി ഡെലിവറി സിസ്റ്റം. ഡെലിവറി ഒരിക്കലും അഫക്റ്റ് ചെയ്യരുത്. ഡെലിവറി സിസ്റ്റം എല്ലാം നല്ലപോലെ പോകണം, പക്ഷേ യൂസേജ് കുറയ്ക്കുക. അങ്ങനെ ഒരു പ്ലാൻ തയ്യാറാക്കുക. യു ഓൾസോ ടേക്ക് ദ ഹെൽപ്പ് ഓഫ് എൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ. ഹി വിൽ ഹെൽപ്പ് യു. ദാറ്റ് ഈസ് മൈ സജഷൻ. ഓക്കെ, താങ്ക് യു സർ. താങ്ക് യു. മിറ്റുള്ള കമന്റ്സ് എനിക്കൊന്ന് ഇഫ് യു ക്യാൻ സെൻഡ് മി ബൈ ഇമെയിൽ, ഐ വിൽ ബി വെരി ഗ്ലാഡ് ടു ആൻസർ ബിക്കോസ് ഐ ഹാവ് ടു ഗെറ്റ് ഇൻ ടു ദി international meeting. Okay. Thank you so much, principal. Thank you, faculty members. Thank you, students. Ee tempo ningal munnotu ponam. I wish you all the best and good success. Thank you. Thank you, sir, for spending your valuable time with us. And thank you for the immense support you gave us. Thank you, sir. Now, about the Energy Saver Award of the Year. A competition was conducted on June 5th as a part of World Environment Day, in which participants were requested to upload their electricity bill for the month of June. As a part of this competition, participants were asked to attend a video class to give idea on strategical approach to conserve energy and reduce electricity bill. Later on, participants were asked to submit their electricity bill for the month of August. On comparison with the previous bill, the participant who has more than 40% reduction in the bill amount will be awarded the best energy saver of the year. Congrats to Manjima, energy saver award of the year. Now I invite Amarnath of Second DC Chemistry to sing a beautiful song. So let us listen to him.
Thank you, Amarnath, for this wonderful performance. Now, I invite Jine Varghese sir, IQAC coordinator and head of chemistry department, who always stood as a great support for ourselves, for the felicitation. ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ സാബു സാർ, കോളേജ് പ്രിൻസിപ്പൽ ഷാജി വർഗീസ് സാർ, എനർജി കൺസർവേഷൻ സെല്ലിന്റെ കോർഡിനേറ്റേഴ്സ് ആയിട്ടുള്ള ഡോക്ടർ സിന്ധു ഐസക്, ജോൺ സി സാർ, നമ്മുടെ കോളേജിലെ അധ്യാപകരെ, അനധ്യാപകരെ, സ്നേഹമുള്ള വിദ്യാർത്ഥികളെ, നമ്മുടെ കോളേജിനെ വളരെ അഭിമാനിക്കാവുന്ന ഒരു നിമിഷമായിരുന്നു കടന്നുപോയത്. കാരണം എനർജി കൺസർവേഷൻ സെല്ലിന്റെ ഉദ്ഘാടനം നമ്മുടെ വളരെ എനർജറ്റിക് ആയിട്ടുള്ള വൈബ്രന്റ് ആയിട്ടുള്ള വൈസ് ചാൻസലർ നിർവഹിച്ചു. നമുക്ക് സാധാരണ ഒരു ക്ലബിന്റെ പ്രോഗ്രാം അല്ലെങ്കിൽ സെല്ലിന്റെ പ്രോഗ്രാംസിനൊന്നും വൈസ് ചാൻസലർമാരെ ഒക്കെ നമുക്ക് കിട്ടുക എന്നുള്ളത് വളരെ അപൂർവം നല്ല അപൂർവമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഈ ഒരു ക്ലബിന്റെ ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സബു സാർ നമ്മളുടെ ഈ ഉദ്ഘാടനത്തിന് ഏൽക്കാമെന്ന് അയച്ചത്, അല്ലെങ്കിൽ ഉദ്ഘാടനത്തോട് ചേർന്ന് നിൽക്കാമെന്ന് അയച്ചത്. അപ്പൊ അത് ആ അത്രമാത്രം പ്രാധാന്യമുണ്ട് യൂണിവേഴ്സിറ്റിയുടെ കണ്ണിലും, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ സാർ പറഞ്ഞ രീതിയിൽ തന്നെ നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ പെർവ്യൂവിൽ നമ്മൾ നോക്കുമ്പോൾ വളരെ അധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫംഗ്ഷനാണ് ഈ എനർജി കൺസർവേഷൻ എന്ന് പറയുന്ന ആ ഒരു പാർട്ട് നടക്കുന്നത്. എന്തായാലും ഉള്ള എനർജി ഉണ്ടാക്കുന്ന എനർജി, എനർജി ഉണ്ടാക്കുന്നതിന് നമുക്ക് കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷെ ഉണ്ടാകുന്ന എനർജി നമ്മൾക്ക് അനാവശ്യമായിട്ട് യൂസ് ചെയ്യാതെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നമ്മളുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടി അത് ചാനലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഈ എനർജി കൺസർവേഷൻ സെല്ലു കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. സാറിന്റെ ടോക്ക്, സാറിന്റെ ഇന്ററാക്ഷൻസ് ഒക്കെ നിങ്ങളെ എല്ലാവരെയും നന്നായിട്ട് എനർജൈസ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന്റെ ആ ഒരു ശക്തി നമ്മളുടെ പ്രവർത്തനങ്ങൾക്ക് തുടർന്ന് ഉണ്ടാകണമെന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ എനർജി കൺസർവേഷൻ ക്ലബിനെ പറ്റി പറയുമ്പോൾ, അല്ലെങ്കിൽ സെല്ലിനെ പറ്റി പറയുമ്പോഴത്തേന് ശരിക്കും 2002 നമ്മുടെ കോളേജിലെ ഇങ്ങനെ ഒരു എനർജി കൺസർവേഷൻ ക്ലബ്, എൻകോൺ ക്ലബ് എന്നുള്ള പേരിൽ ആരംഭിച്ചത്. അന്നത്തെ പ്രിൻസിപ്പൾ ആയിരുന്ന ഡോക്ടർ എം ബി മത്തായി സാറ്, സാർ ഒരു എൻവയോൺമെന്റലിസ്റ്റ് കൂടി ആയിരുന്നു. അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെയധികം താല്പര്യമുണ്ടായിരുന്നു. അപ്പം ആ വർഷം 2001 ഞങ്ങൾ ജോയിൻ ചെയ്ത സമയമാണ്, 2002 പുതിയ ഫാക്കൾട്ടികൾ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരെയും ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് സാർ ഇങ്ങനെ പല പല ക്ലബുകളൊക്കെ ഇങ്ങനെ രൂപീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഈ എനർജി കൺസർവേഷൻ ക്ലബ്ബ് വന്നപ്പോഴത്തേനെ അത് എന്നെയാണ് സാർ ഏൽപ്പിച്ചത്. അതിന്റെ ആക്ടിവിറ്റീസ് എല്ലാം തുടങ്ങുവാൻ വേണ്ടി എന്നെയാണ് ഏൽപ്പിച്ചത്. അപ്പൊ സാറിനോട് ചേർന്ന്, അതോടൊപ്പം തന്നെ കൊച്ചിൻ റിഫൈനറീസ്, അവര് അവരുടെ CSR ഫണ്ടിങ്ങിൽ നിന്ന് ഈ എനർജി കൺസർവേഷന്റെ ഒരു പാർട്ട്, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ഒരു ഒരു ക്ലബ്ബ് രൂപീകരിക്കുവാനോ, അല്ലെങ്കിൽ ഒരു സീരീസ് ഓഫ് ആക്ടിവിറ്റീസ് നടത്തുവാനും വേണ്ടി അവർ തുനിഞ്ഞു. അപ്പൊ അന്നേരം അവരുമായിട്ട് ചേർന്ന് നമ്മൾ നമ്മുടെ കോളേജിൽ 2002 അപ്പൊ ഏതാണ്ട് 20 മുമ്പ് കേരളത്തിലുള്ള എനർജി കൺസർവേഷൻ ക്ലബ്ബുകളുടെ ഫസ്റ്റ് സെറ്റില് ഉള്ള ഒരു എനർജി കൺസർവേഷൻ ക്ലബ്ബാണ് നമ്മുടെ കോളേജിലെ എനർജി കൺസർവേഷൻ ക്ലബ്ബ്. അത് പിന്നീട് ഇത്രയും കാലവും ഒരിക്കൽ പോലും നിലയ്ക്കാതെ തുടർന്ന് പ്രവർത്തിച്ചു വരികയായിരുന്നു. അപ്പൊ ഈ സമയത്ത് നമ്മൾ പെട്ടെന്ന് ഒരു ചേഞ്ച്, കാരണം മൊത്തത്തില് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തുണ്ടാകുന്ന ആ ഒരു ചേഞ്ചിനനുസരിച്ച് ഇപ്പോൾ എനർജി കൺസർവേഷൻ സെല്ല് നമ്മൾ രൂപീകരിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ വളരെ ഊർജ്ജസ്വലമായിട്ട് മുമ്പോട്ട് പോവുകയുമാണ് ചെയ്തത്. അപ്പൊ എന്തായാലും ഈ ഒരു 20 പ്രവർത്തന പാരമ്പര്യമുള്ള സെല്ല് വീണ്ടും ശക്തമായിട്ട്, സെല്ല് എന്നുള്ള രീതിയിൽ വളരെ ശക്തമായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു, എന്ന് ആശംസിക്കുന്നു. എനർജി കൺസർവേഷൻ അവാർഡ് നേടിയ കുട്ടികളെ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. അതൊരു വലിയ നല്ല പ്രോഗ്രാം ആയിരുന്നു. കാരണം നമ്മൾ മാത്രമല്ല, നമ്മളുടെ വീട്ടിലേക്കും നമ്മളുടെ അയൽപ്പക്കത്തേക്കും ഒക്കെ ഈ എനർജി കൺസർവേഷന്റെ മെസ്സേജ് എത്തിക്കാൻ നമുക്ക് സാധിക്കുന്ന ഒരു നല്ല പ്രോഗ്രാം ആയിരുന്നു അത്. അപ്പൊ അത് കൂടുതൽ കുട്ടികളുടെ പങ്കാളിത്തം കൂടുതൽ, അല്ലെങ്കിൽ എല്ലാ കുട്ടികളുടെയും പങ്കാളിത്തം ഉണ്ടാകുമ്പോഴാണ് അത് ഒരു നല്ല വിജയമായിട്ട് മാറുന്നത്. അതുകൊണ്ട് അടുത്ത പ്രാവശ്യമൊക്കെ എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാകണം എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ക്ലബിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധമായ ഭാവങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. താങ്ക് യു സർ. Now let's enjoy an amazing dance performance by Archa Soman of 3rd DC Physics.
ശ്രീഷ്ഠം ചുടുവെയിലാടി കൊതിപ്പെടുത്തും നവ കനൽ ചുരത്തും സംഗീതം ഊക്കും ഇളവും മരം ചോക്കും മനസ് മരഗന്ധം ചരച്ചുമാലേയം വേദപ്പുഴയൊഴുകി പ്രേമാത്രമായി തെളിഞ്ഞ കണ്ണാടി പോൽ വീണ്ടും നീയോടി ലയവേഗം സമഭാവം ഋതുവിനുള്ളിലാരോ സ്വരപ്പെടുത്തിയോരോ നീരത്തിലുള്ള സംഗീതം രംഗരാഗം വിവിധ മതികാഴം പ്രകൃതിയുടെ നാദം പ്രണയമയമാനന്ദം ലയവേഗം സമഭാവം ശുഭഗീതം. Thank you, Archa. That was indeed a mesmerizing performance. I invite Sri Lakshmi Krishnanguti of Second EC Chemistry to sing a song. Sorry. One second. Hello. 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 Sir, kekka. Poi dana sound. പോകുന്ന മോഹം
For this beautiful song. Thus, we have come to an end of the session. Unity is strength. When there is teamwork and collaboration, wonderful things can be achieved. I invite John C. Sir, coordinator of Energy Conservation Cell, to propose vote of thanks. Respected principal, VC Professor Dr. Sabu Thomas sir, Energy Conservation Cell Coordinator Sindhu Teacher, IQAC Coordinator Jeannie Varghese Sir, and teachers, priyappetta vidyarthikale, nammude ee varshathe Energy Conservation Cell inde aubacharikamaya udghadanam nirvahikkuvan idayayi Dr. Sabu Sir. നമ്മൾ ഒന്ന് വിളിച്ചപ്പോൾ തന്നെ വളരെ സന്തോഷത്തോടെ ഇതിൽ വരാമെന്ന് സമ്മതിക്കുകയും ഇനാഗ്രേറ്റ് ചെയ്യുകയും ചെയ്തു. എനർജി കൺസർവേഷൻ സെല്ലിൻ്റെ പേരിലും കോളേജിൻ്റെ പേരിലും സാറിനെ ഈ നമ്മുടെ ചെറിയ സെല്ല് ഇനാഗ്രേറ്റ് ചെയ്യുവാൻ വന്നു എന്നുള്ളതിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നതോടൊപ്പം സാറിനെ വളരെ നന്ദിയോടെ ഓർക്കുന്നു. ഹൃദയപൂർവ്വം നന്ദി അർപ്പിക്കുന്നു. അടുത്തതായിട്ട് നമ്മുടെ ഈ ക്ലബിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അപ്പോൾ എല്ലാം നമ്മളോട് സഹകരിക്കുന്ന പ്രിൻസിപ്പൽ ഡോക്ടർ ഷാജി ദോറി സാർ, സാറിന് ഇതിപ്പോൾ വി സി വരുന്ന പ്രവർത്തനങ്ങളിലാണെങ്കിലും എല്ലാം ചുക്കാൻ പിടിച്ചത് സാറാണ്. സാർ എല്ലാ കാര്യങ്ങളിലും മുന്നിട്ട് നിന്ന് നയിക്കുന്നു. സാറിനെ ഈ യോഗത്തിൽ അറ്റൻഡ് ചെയ്തതിലുള്ള നന്ദി പ്രകടിപ്പിക്കുന്നു. ഇനി നന്ദി പ്രകടിപ്പിക്കേണ്ടത് ഇതിൻ്റെ ഒരു പ്രോഗ്രാം കമ്മിറ്റി ഉണ്ടായിരുന്നു. പല സ്റ്റുഡൻസും ഇതിനുവേണ്ടി പാട്ടുപാടിയ മൂന്ന് രണ്ട് സ്റ്റുഡൻസ്, അതുപോലെ കോമ്പയർ ചെയ്ത ജാൻവി ആൻഡ് ടീം, അതുപോലെ ഡാൻസ് പെർഫോമൻസ് ആർച്ച, അങ്ങനെ എല്ലാവരുടെയും പരിശ്രമങ്ങളും കൊണ്ടാണ് ഇതൊരു വിജയകരമായി പൂർത്തീകരിക്കുവാൻ ഇടയായത്. എല്ലാവരെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. അതുപോലെ നമ്മുടെ ഈ ഒരു ക്ലബിൻ്റെ ഉദ്ഘാടനത്തിനായി എത്തിച്ചേർന്ന എല്ലാ ടീച്ചിങ് സ്റ്റാഫിനെയും നോൺ ടീച്ചിങ് സ്റ്റാഫിനെയും പതിവുപൂർവ്വം നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഇതിൻ്റെ ഒരു ആകർഷണമെന്ന് പറയുന്നത് വിദ്യാർത്ഥികൾ ഓരോരുത്തരുമാണ്. വിദ്യാർത്ഥികളെ എല്ലാവരെയും ഒറ്റ വാക്കിൽ ഞാൻ നന്ദി അറിയിക്കുന്നു. അതുപോലെ ഈ എനർജി സേവർ അവാർഡ് കരസ്ഥമാക്കിയത് മഞ്ജിത പി രാജു എന്ന സെക്കൻഡ് ഇസി കെമിസ്ട്രിയിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഏതാണ്ട് 42% എനർജി സേവ് ചെയ്യുവാൻ വിദ്യാർത്ഥികൾ കഴിഞ്ഞു. 40% മുകളിലുള്ള വേറെ വിദ്യാർത്ഥികളുണ്ട്. എക്സാമ്പിൾ പൊളിറ്റിക്സിലെ സഹല 40% മുകളില് എനർജി സേവ് ചെയ്ത ഒരു കുട്ടിയാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ എനർജി സേവ് ചെയ്ത് മഞ്ജിതയായിരുന്നു. ഓക്കെ, ഞാൻ മഞ്ജിതയോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ എല്ലാ വിദ്യാർത്ഥികളോടും എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
Thank you, sir. The more positive energy you throw into the universe, the more positive energy it gives you back. A nation that destroys its soil destroys itself. Forests are the lungs of our land, purifying the air and giving strength to our people. Your energy is currency. Spend it well, invest it wisely. With this, I would like to thank all of you being a part of this event. Thank you, one and all.